ഹേയ് ഗായ്സ്, GK1 ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ലെജൻഡ്സ് വേൾഡ് വൈഡ് കപ്സ് പാക്ക് ഓപ്പണിംഗ് ആണ്. GP ബോക്സ് റോ പാക്ക് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പ്ലേയേഴ്സ് എൻ്റെ ഉള്ള പ്ലേയേഴ്സുകളുണ്ട്, ഇല്ലാത്ത പ്ലേയേഴ്സുകളുണ്ട്. മറഡോണ എൻ്റെ കയ്യിലുള്ളതാണ്, പിന്നെ ഒരുപാട് പ്ലേയേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ സീക്കോ, കസില്ലസ് എന്നീ പ്ലേയേഴ്സാണ് എനിക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ പാക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ കളിക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് സൈൻ കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ലെജൻഡ് ഡാറ്റ സ്ലോ ആണ്, നെറ്റ് സ്ലോ ആണ് ഗൈസ്. ലെജൻഡ് വരട്ടെ. ബേസാണ് ഗൈസ്. ബേസ് പ്ലെയറാണ്. അപ്പോൾ ബ്ലാക്ക് ബോളല്ല, കിംബാപ്പേനെ കിട്ടി. ബാക്കി 2 സിൽവർ ബോളാണ്, 1 ഗോൾഡ് ബോളും 2 സിൽവർ ബോളാണ്. അപ്പോൾ സിൽവർ ബോളൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നെക്സ്റ്റ് അടിക്കാം. അപ്പോൾ അടുത്ത ട്രൈ എടുക്കുകയാണ്. അടുത്ത പ്ലേയേഴ്സ് നോക്കാം. അടുത്ത ട്രൈ കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ഓ, ബേസാണ് ഗൈസ്. ബേസ് പ്ലെയറാണ്. അപ്പോൾ ബ്ലാക്ക് ബോളല്ല, 1 ഗോൾഡ് ബോളും 2 സിൽവർ ബോൾ തന്നെയാണ് കിട്ടുന്നത്. 4 ലക്ഷം GP നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് അടിക്കുകയാണ്. അടുത്ത ട്രൈ എടുക്കുകയാണ്. അപ്പോൾ സൈൻ കൊടുക്കാം. അതിനുമുന്നേ ജീക്കോനെ ക്ലിക്ക് ചെയ്യാം. കസില്ലസ് സൈൻ കൊടുക്കുകയാണ്. ലെജൻഡ് ബേസാണ് ഗൈസ്. ബേസ് പ്ലെയറാണ്. 1 ബ്ലാക്ക് ബോൾ, ഡി മാഗ്നസ് നെപ്പോളി, 1 ഗോൾഡ് ബോൾ, 1 സിൽവർ ബോൾ. 1 ബ്ലാക്ക് ബോൾ, 1 ഗോൾഡ് ബോൾ, 1 സിൽവർ ബോൾ ഒന്ന് റിലീസ് ചെയ്യാം. നെക്സ്റ്റ് അടിക്കാം. അപ്പോൾ അടുത്ത ട്രൈയിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത ട്രൈ പുറത്തുനിന്ന് കൊടുക്കുകയാണ്. ലെജൻഡ് ബേസാണ് ഗൈസ്. ബേസ് പ്ലെയറാണ്. സ്കിപ്പ് ചെയ്യാം. 3 സിൽവർ ബോളാണ് ഗൈസ്. റിലീസ് ചെയ്ത് കളയാം. അപ്പോൾ ഗൈസ്, അടുത്ത ട്രൈ എടുക്കുകയാണ്. പുറത്തുനിന്ന് തന്നെ അടുത്ത ട്രൈ കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ഇറ്റ്സ് ലെജൻഡ് ഗൈസ്. ഇറ്റ്സ് ലെജൻഡാണ്. സീക്കോ വരട്ടെ. സീക്കോ ബ്ലാക്ക് ബോളാണ്. ജപ്പാനീസ് പ്ലെയറാണ്. നാക്കുംബാറ അങ്ങനത്തെ ഒരു പ്ലെയറാണ് ഗൈസ്. നാക്കാമൂറ നാക്കാമൂറന് കിട്ടി. 2 ഗോൾഡ് ബോളും കിട്ടി. അപ്പോൾ നെക്സ്റ്റ് അടിക്കാം. അടുത്ത ട്രൈ എടുക്കാം. അടുത്ത ട്രൈ പുറത്ത് തന്നെ കൊടുക്കാം. ലെജൻഡ് ബേസാണ് ഗൈസ്. ബേസ് പ്ലെയറാണ്. സ്കിപ്പ് ചെയ്യാം. 1 ഗോൾഡ് ബോൾ, 2 ഗോൾഡ് ബോൾ, 1 സിൽവർ ബോളാണ്. അപ്പോൾ സിൽവർ ബോൾ റിലീസ് ചെയ്യാം. നെക്സ്റ്റ് അടിക്കാം. അടുത്ത ട്രൈയിലേക്ക് പോവാണ്. അടുത്ത ട്രൈ പുറത്തുനിന്ന് തന്നെ കൊടുക്കുകയാണ്. ഡയറക്റ്റ് പുറത്തുനിന്ന് തന്നെ കൊടുക്കുകയാണ്. ലെജൻഡ് അല്ല, ബേസാണ് ഗൈസ്. സ്കിപ്പ് ചെയ്യാം. 1 ഗോൾഡ് ബോൾ, 2 സിൽവർ ബോൾ റിലീസ് ചെയ്യാം. സിൽവർ ബോളൊക്കെ റിലീസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അടുത്ത ട്രൈയിലേക്ക് പോവാണ്. അടുത്ത ട്രൈയും പുറത്തുനിന്ന് തന്നെ കൊടുക്കുകയാണ്. ലെജൻഡ് ബേസാണ് ഗൈസ്. ബേസ് സ്കിപ്പ് ചെയ്യാം. എൻഡേഴ്സിനെ കിട്ടിയില്ല. അപ്പോൾ 2 സിൽവർ ബോളും 1 ബ്ലാക്ക് ബോളും കിട്ടി ഗൈസ്. അപ്പോൾ അടുത്ത ട്രൈയിലേക്ക് പോകാം. ഇത് റിലീസ് ചെയ്യാം. നെക്സ്റ്റ് അടിക്കാം.
അടുത്ത ട്രൈയിലേക്ക് പോകണം ഗൈസ്. സെർച്ച് ചെയ്യാം, പ്ലേയേഴ്സ് നോക്കാം. ഡീലോ ചെയ്യാൻ സൈൻ ചെയ്യാൻ സൈൻ കൊടുക്കാണ്. ലെജൻഡ് വരട്ടെ. ബേസാണ് ഗൈസ്. സ്കിപ്പ് ചെയ്യാം. ഫെർണാണ്ടിനോ ഒരു ബ്ലാക്ക് ബോൾ കിട്ടി, 2 ഗോൾഡ് ബോൾ കിട്ടി. 2 ലക്ഷത്തിൻ്റെ അടുത്തെത്തി നമ്മുടെ GP. അപ്പോൾ അടുത്ത ട്രൈയിലേക്ക് പോവാണ്. അടുത്ത ട്രൈ പുറത്തുനിന്ന് കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ബേസാണ് ഗൈസ്. നമുക്ക് സ്കിപ്പ് ചെയ്യാം. 3 സിൽവർ ബോളാണ് ഗൈസ്. റിലീസ് ചെയ്ത് കളയാം. അപ്പോൾ അടുത്ത ട്രൈ എടുക്കുകയാണ്. പ്ലേയേഴ്സൊക്കെ നോക്കാം. മറഡോണ എൻ്റെ കയ്യിലുള്ള പ്ലെയറാണ്. സില്ലസ്, പിന്നെ സീമോറൊക്കെ ലിസ്റ്റ് ലോഡായി. അപ്പോൾ കുറച്ച് 2 ഗോൾഡ് ബോൾ ലെജൻസ് ഉണ്ട്. പ്ലേയേഴ്സ് ജസ്റ്റ് നോക്കാം. ഡെനിൽസൺ ഉണ്ട്. സൈൻ കൊടുക്കുകയാണ്. കുറച്ച് ലെജൻഡ് വരട്ടെ. ബേസാണ് ഗൈസ്. കുറേ പേർ കിട്ടി. ഇപ്പോൾ റിലീസ് ചെയ്യാം. സിൽവർ ബോളൊക്കെ റിലീസ് ചെയ്യാം. 1 ഗോൾഡ് ബോളും 2 സിൽവർ ബോളാണ്. ഡ്രിങ്ക് വാട്ടർ. ഓക്കെ, ഞാൻ വെള്ളം കുടിച്ചോളാം. ഓക്കെ, അപ്പോൾ അടുത്ത ട്രൈ എടുക്കുകയാണ് ഗൈസ്. അടുത്ത ട്രൈ പുറത്തുനിന്ന് കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ബേസാണ് ഗൈസ്. കൊനാമി ലെജൻഡ് കൊനാമി സ്കിപ്പ് ചെയ്യാം, റിലീസ് ചെയ്യാം. നെക്സ്റ്റ് അടിക്കാം. അടുത്ത ട്രൈയിലേക്ക് പോവാണ്. അടുത്ത ട്രൈ എടുക്കുകയാണ്. അടുത്ത ട്രൈ പ്ലെയർ നോക്കട്ടെ. ജസ്റ്റ് മറഡോണ, സീക്കോ. അടുത്ത ട്രൈ പുറത്തുനിന്ന് തന്നെ കൊടുക്കാം. ഡീറ്റെയിൽ ചെക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. ലെജൻഡ് വരട്ടെ. ലെജൻഡ് ബേസാണ് ഗൈസ്. ബേസ് ബോളാണ്. ഭാഗ്യമില്ല. അപ്പോൾ അടുത്ത ട്രൈ റിലീസ് ചെയ്യാം. പേഴ്സണൊക്കെ റിലീസ് ചെയ്യാം. 1 ഗോൾഡ് ബോളും 2 സിൽവർ ബോളുമാണ് കിട്ടിയത് ഗൈസ്. 1,50,000 GP ആയി ഗൈസ്. അപ്പോൾ അടുത്ത ട്രൈ എടുക്കുകയാണ്. അടുത്ത ട്രൈ മറഡോണ ക്ലിക്ക് ചെയ്തു. കസില്ലസ് ക്ലിക്ക് ചെയ്തു. ഒന്നുകൂടി ക്ലിക്ക് ചെയ്തു. സൈൻ കൊടുക്കുകയാണ്. ലെജൻഡ് ബേസാണ് ഗൈസ്. സ്കിപ്പ് ചെയ്യാം. ബ്രോസോവിക് റിലീസ് ചെയ്ത് വെക്കാം. സിൽവർ ബോളൊക്കെ റിലീസ് ചെയ്ത് വെക്കാം. 1 ബ്ലാക്ക് ബോൾ കിട്ടി. ബ്രോസോവിക്. അപ്പോൾ ഗൈസ് അടുത്ത ട്രൈ എടുക്കാൻ പോവാണ്. അടുത്ത ട്രൈ 1,27,000 GP ആയി. അപ്പോൾ അടുത്ത ട്രൈ കൊടുക്കുകയാണ്. അടുത്ത ട്രൈ പുറത്തുനിന്ന് കൊടുക്കാം. ജസ്റ്റ് ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ട്രൈ കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ലെജൻഡ് ഓ മൈ ഗുഡ്നസ്, ബാഡ്നസ്. ലെജൻഡ് അല്ലേ ഗൈസ്. റിലീസ് ചെയ്ത് വെക്കാം. സിൽവർ ബോളൊക്കെ റിലീസ് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് അടിക്കുകയാണ്. അടുത്ത ട്രൈയിലേക്ക് പോകണം. ഇനി കുറച്ച് ട്രൈ മാത്രമേ നമ്മളെ കയ്യിൽ ബാക്കിയുള്ളൂ. അപ്പോൾ സൈൻ കൊടുക്കണോ അല്ലെ വെച്ചേക്കണോ, GPs ആക്കി വെക്കണോ എന്ന ഡൗട്ടാണ്. എന്തായാലും വേണ്ടില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ GP ചിലവാക്കുകയാണ്. എന്തായാലും ഇനി 2 ട്രൈകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ സൈൻ കൊടുക്കുകയാണ്. ലെജൻഡ് വരട്ടെ. ബേസാണ് ഗൈസ്. ഇങ്ങനെ ബേസ് എന്നാൽ നമ്മളെങ്ങനെ ഇത് ചെയ്തിട്ടെന്താ കാര്യം. അപ്പോൾ റിലീസ് ചെയ്ത് വെക്കാം. അപ്പോൾ നെക്സ്റ്റ് അടിക്കാം. അപ്പോൾ ഗൈസ് അടുത്ത ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ട്രൈയും കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.